ഇന്ന് നമ്മൾ ഒരു ഡക്ലിങ്ങിൻ്റെ പിക്ചറാണ് വരയ്ക്കുന്നത്, ഒരു താറാവിൻ്റെ കുഞ്ഞിനെ. അതിനു വേണ്ടിയിട്ട് ആദ്യം അതിൻ്റെ ഷേപ്പ് ഇതുപോലെ വരയ്ക്കുക. ഒരു പെൻസിൽ കൊണ്ട് ആദ്യം വരച്ച് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ചുണ്ട് വരയ്ക്കുകയാണ്. ഇനി താറാക്കുഞ്ഞിൻ്റെ കാല് വരയ്ക്കുകയാണ്. അത് കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒരു സ്കെച്ച് പെൻ എടുത്ത് നമുക്ക് ഇതിൻ്റെ ഔട്ട്ലൈൻ കംപ്ലീറ്റ് ചെയ്യാം. അടുത്തതായി നമുക്ക് ക്രയോൺസിൽ യെല്ലോ കളർ എടുത്തിട്ട് നമുക്ക് താറാവിൻ്റെ ബോഡി പാർട്ട് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഫിൽ ചെയ്യാം. ഇനി ബ്രൗൺ കളർ എടുത്ത് ഡക്ലിങ്ങിൻ്റെ ചുണ്ടും കാലും ബ്രൗൺ കളർ അപ്ലൈ ചെയ്യാം. അവസാനമായി സ്കെച്ച് പെൻ എടുത്ത് ഇതുപോലെ ഈ പിക്ചർ ഫിനിഷ് ചെയ്യാം. ഈ പിക്ചർ ഇഷ്ടമായവർ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക.